മാസ്റ്റർ ബോൾ സ്റ്റെയിൻ അല്ലേ? കുറച്ച് ഇപ്പറേക്ക് എടേ ഞാടക്കടാ അപ്പൊ ഇതോ വീട് തന്നെ അങ്ങോട്ടടിക്കൽ എടാ ഞാൻ പോവും ഞാൻ പോന്ന അങ്ങനെ അങ്ങനെ അടിച്ചാ ബോളറായി തന്നെ മുട്ടുന്ന ഇനി അപ്പ ആള് വിട്ടി നിർത്ത് നിർത്തടാ അങ്ങെത്തി തീർന്നാ ഇതന്നെ രാത്രി ചെയ്താ ഈ നിലവാണത്തിന്റെ പകരം നിലവാണത്തിന്റെ പകരം തന്നെ ചെയ്തായി നിന്നെ ചെയ്യുന്നത് അടിച്ച് പറക്കല്ല നമ്മള് അടിച്ചു പറിച്ചിട്ടോ കേറി അടിക്കട്ടോ മുമ്പിലിട്ടോ ആളെട്ടോ അടാ വൈകി